ഹലോ ഫ്രണ്ട്സ്, ഞാൻ രഞ്ജി മാസ്റ്റർ. ടെക് ആൻഡ് ടെക് സ്പോർട്സ് സ്റ്റുഡൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു ഉപകരണമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈൻ പഠനമായതുകൊണ്ട് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഈ മൊബൈൽ ഫോണ് ഉണ്ടെങ്കിൽ കൂടി അത് കണ്ടു പഠിക്കണമെങ്കിൽ കുട്ടികൾക്ക് പല പ്രയാസങ്ങളിൽ നിന്ന് അനുഭവപ്പെടുന്നുണ്ട്. ഒന്ന്, അത് കൃത്യമായിട്ട് എവിടെ വെക്കണം, എങ്ങനെ വെക്കണം എന്നൊന്നും ഉള്ള സംവിധാനം ചിലപ്പോൾ വീട്ടിലുണ്ടായിരുന്നു. സാധാരണ കുട്ടികൾ എന്തെങ്കിലും ബുക്കിൻ്റെ മേലൊക്കെ ഇങ്ങനെ വെക്കുകയോ ചെയ്യുക, അപ്പോൾ ചിലപ്പോൾ അത് ഉരുണ്ട് വീണു പോകും ഇങ്ങനെ വെച്ചാലൊക്കെ. അപ്പോൾ അതിന് നമുക്ക് വീട്ടിൽ നിർബന്ധമായിട്ട് ഒരു മൊബൈൽ സ്റ്റാൻഡ് വളരെ അത്യാവശ്യമാണ്. പലതരത്തിലുള്ള മൊബൈൽ സ്റ്റാൻഡുകൾ ഉണ്ടെങ്കിലും നമുക്ക് കുട്ടികൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വളരെ ഉപകാരപ്രദമാണ്. പത്രത്തിലുള്ള ഒരു മൊബൈൽ സ്റ്റാൻഡാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. രണ്ട് തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതേതാണ് നല്ലത് എന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഈസിയസ്റ്റ് മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ കാര്യമായിട്ട് സാധനമൊന്നും വേണ്ട. ഇതാ ഇതുപോലുള്ള ഒരു സാധനമാണ്. ഇത് നിങ്ങൾക്ക് അറിയോന്നറിയില്ല. ഇതിൻ്റെ പേരാണ് കേസിൻ ക്യാപ്പ്. അതായത് നമ്മുടെ വീടുകളിലൊക്കെ വയറിങ്ങൊക്കെ നടക്കുന്ന സമയത്ത് വയർ ഇതിൻ്റെ ഉള്ളിലേക്ക് കൂടിയാണ്, ചുമര ഇത് ഫിറ്റ് ചെയ്തിട്ട് ഉള്ളിലേക്ക് കൂടിയാണ് ഇടുക. ഇത് നമുക്ക് ഇലക്ട്രിക് ഷോപ്പിൽ കിട്ടുന്നൊരു സാധനമാണ്. ഇതിന് ഒരു മീറ്ററിന് 30 രൂപയാണ് വില. നമുക്ക് ഈ ഒരു മീറ്റർ ഉണ്ടായാൽ നമുക്ക് 2 മൊബൈൽ സ്റ്റാൻഡ് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കും. അതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു ഗ്ലൂവും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് നമുക്ക് അടർത്തിയെടുക്കാൻ സാധിക്കും. ഇത് 2 പീസാണ്, 2 പാളികളൊക്കെ ഉണ്ടായി. ഇതുപോലെ നമുക്ക് 2 എടുക്കാൻ സാധിക്കും. ഇതിങ്ങനെ അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ 2 പീസായി. സ്റ്റാൻഡ് ഉണ്ടാക്കുമ്പോൾ ഒരു പീസ് തന്നെ എടുക്കണം, അല്ലാതെ ഇത് അതിൻ്റെ കൂടെ ഇതും കൂടി ജോയിൻ്റ് ആക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് ആദ്യമായിട്ട് 18 സെൻറ്റിമീറ്ററിൽ നമുക്ക് ഇതുപോലുള്ള 3 പീസ് മുറിച്ചെടുക്കണം. 18 സെൻറ്റിമീറ്റർ നീളമുള്ള, അതിനായിട്ട് ഞാനൊരു ചെറിയൊരു ഒരു മരത്തിൻ്റെ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 18 സെൻറ്റിമീറ്റർ, 12 ഉം 6 ഉം 18. ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ മാർക്കർ പെൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊന്ന് ആദ്യം ഒന്ന് അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. 18 സെൻറ്റിമീറ്ററിൽ അപ്പോൾ അത് എക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യും. കട്ട് ചെയ്തെടുക്കും. 12 ഉം 6 ഉം 18 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ നീളം. ഇതുപോലുള്ള 3 പീസ് നമുക്ക് വേണം. അപ്പോൾ ഇതുപോലെ 3 പീസ് മുറിച്ചെടുക്കണം. കണ്ട, ഇതുപോലെ. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഇതുപോലുള്ളൊരു പീസ് എടുത്ത് ഇവിടെ 1 സെൻറ്റിമീറ്റർ അകലത്തിൽ ഒന്ന് മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്ത് 1 സെൻറ്റിമീറ്റർ അകലത്തിൽ. അതുപോലെ തന്നെ ഇവിടെ, അതായത് ഒരു 12 സെൻറ്റിമീറ്ററിൽ നമുക്ക് ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. 12 സെൻറ്റിമീറ്ററിൽ ഇവിടെ 1 സെൻറ്റിമീറ്റർ, ഇവിടെ 12 സെൻറ്റിമീറ്റർ, ഇവിടെ നിർത്തി 12 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്യും. ഇനി ഈ 1 സെൻറ്റിമീറ്റർ ഈ ഉയർന്നു നിൽക്കുന്ന ഭാഗം മാത്രം എക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്ത് ഇനി ഒരു കത്രിക എടുത്തിട്ട് ഈ ഉയർന്നു നിൽക്കുന്ന ഭാഗം മാത്രം കട്ടാക്കണം. കട്ട് ചെയ്ത് രണ്ട് ഭാഗം. ഇനി ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് 12 സെൻറ്റിമീറ്ററിൽ. അവിടെയും ഇതുപോലെ തന്നെ എക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് കട്ടാക്കണം. ഇനി അതുപോലെ ഈ ഒരു ഹൈറ്റ് കാണുന്നില്ലേ, ഈ ഹൈറ്റ് നമുക്ക് ഇവിടെ കിട്ടുന്ന തരത്തിൽ ഒരു ചെറിയൊരു കട്ടിങ് ഒന്നുകൂടി ഇവിടെ വെച്ചു കൊടുക്കണം. ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ അവിടെ ഒന്ന് കട്ട് ചെയ്യാം. അത് നമുക്ക് ഇന്ന് അടർത്തി ഇതുപോലെ മറ്റേ 2 പീസ് നമ്മൾ കട്ട് ചെയ്യും. ഇതുപോലെ നമ്മൾ 3 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ജോയിൻ്റ് ആക്കണം. അതിനാണ് ഈ സൂപ്പർ ഗ്ലൂ. നമുക്കതൊന്ന് ജോയിൻ്റ് ആക്കാം.
അതിന് നമ്മൾ കുറച്ച് ഗ്ലൂ ഇവിടെ ഇട്ടെടുക്കുക. കുറച്ച് മതി, വളരെ കുറച്ച് മതി. അതിനുശേഷം നമ്മൾ ഇതുപോലുള്ള ഒന്നെടുത്ത് ഇതുപോലെ ഇങ്ങനെ അടുത്ത് വെച്ച് കൊടുക്കുക. ഇതുപോലെ നമ്മളൊരു 10 എണ്ണുമ്പോഴത്തേക്ക് ഇതാണ് ഓർച്ച്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ഇത് കുറച്ച്. അതുപോലെ ഈ പീസും നമുക്കിവിടെ ഉറപ്പിക്കണം. ഗമ്മ് ഇവിടെ ഇട്ട് കൊടുക്കുക. നമ്മൾ 3 പീസ് സൂപ്പർ ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു. വളരെ പെട്ടെന്ന് ഒട്ടു, ഒരു 10 എണ്ണുമ്പോഴത്തേക്ക് തന്നെ ഒട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് വേണ്ടത്, നമ്മൾ ഈ പീസിനെ നമ്മൾ ഇവിടുന്ന് ഈ മുറിച്ച സ്ഥലത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് ഒന്ന് ഒടിച്ചെടുക്കണം, മടക്കിയെടുക്കും. അതുപോലെ ഈ ഭാഗമൊന്ന് മടക്കിയെടുക്കും. ഇതുപോലെ മടക്കി, വളരെ ഈസി ആയിട്ട് മടക്കാൻ സാധിക്കും. നമ്മൾ കുറച്ച് ഗമ്മ് ഇവിടെ ഇട്ട് കൊടുക്കണം, കുറച്ച് ഗ്ലൂ ഇട്ട് ഇവിടെ കൊടുക്കണം. വേറൊരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്, ഇതിൻ്റെ മുകളിൽ ഇതുപോലുള്ള ഒരു പീസ്, അതായത് ഇതിൻ്റെ മുകളിൽ കണക്കായിട്ട് ഇതുപോലുള്ള ഒരു പീസ് വെച്ച് ഒട്ടിച്ചെടുക്കുക. ഇതവിടെ 90 ഡിഗ്രിയിൽ കൃത്യമായിട്ട് ടർച്ചിട്ട് നമുക്ക് ഇവിടെയും കൂടി ഈ സ്ഥലത്തും കൂടി കുറച്ച് ഗമ്മ് ഇട്ട് കൊടുക്കാം. അവിടെ ഉറച്ചു, നമുക്കൊരു 90 ഡിഗ്രി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് കൂടി നമുക്ക് ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് ഗ്ലൂ ഇവിടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ അതും അവിടെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തള്ളി നിൽക്കുന്ന ഭാഗം നമുക്ക് ഇതിനോടൊന്ന് ജോയിൻ്റ് ആയി കൊടുക്കാം. അതിനായിട്ട് കുറച്ച് ഗ്ലൂ അവിടെ അപ്ലൈ ചെയ്യണം. ഇതുപോലെ നമുക്ക് കൈ കൊണ്ട് തൊടാതെ ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, അതുപോലെ ഇത് രണ്ടും ഒന്ന്. സൈഡൊക്കെ എന്തെങ്കിലും കുറച്ച് ഒരു പരുക്കൻ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സാൻഡ് പേപ്പറിലൊന്ന് വരച്ചുകൊടുത്ത് സ്വീകരിക്കുന്നു. അപ്പോൾ നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഞാനൊന്ന് പറഞ്ഞുതരാം. നമുക്ക് 2 കള്ളിയുണ്ട്. അപ്പം നമുക്ക് ഈ ഫോണ് എത്ര ചരിക്കണം അതിന് കണക്കായിട്ട് നമുക്ക് ഫോണ് വെക്കാൻ സാധിക്കും. വേണ്ട, ഒന്നും സംഭവിക്കില്ല, ബാക്കോട്ടൊന്നും പോകില്ല, കറക്റ്റ് ആണ്. ഇത് ഏകദേശം 35 ഡിഗ്രിയിലാണ് ഉള്ളത്, 40 ഡിഗ്രിയാണ്. അപ്പം നമുക്കിനി ഇതുപോലെ നമുക്ക് കുറച്ചുകൂടി ഹൈറ്റ് ചെരിവ് കുറക്കണ്ടെങ്കിൽ കുട്ടികളുടെ സൗകര്യത അനുസരിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചെരിവ് അഡ്ജസ്റ്റ് ആക്കാൻ സാധിക്കും. ഇതിൽ കുറച്ചുകൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. വേണ്ട, ഇനി അതുപോലെ തന്നെ കടത്തി വെക്കാൻ, കടത്തി വെക്കാൻ നമുക്ക് ഇതുപോലെ ഇതിൻ്റെ അകത്ത് വെക്കാൻ സാധിക്കും. എങ്ങനെ ഇതുപോലെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു മൊബൈൽ സ്റ്റാൻഡ് എളുപ്പത്തിൽ വീടുന്നുണ്ടാക്കാൻ സാധിക്കും. കാര്യമായിട്ട് ഒന്നുമില്ല, കുറച്ച് ഗ്ലൂ മാത്രമേ ഇതിന് വേണ്ടുന്നതുള്ളൂ. ഇതിന് ഒരു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, 1 മീറ്ററിന് ഇതിന് 30 രൂപയാണ് വില. ഇലക്ട്രിക് ഷോപ്പിൽ കിട്ടുന്നതാണ് 1 മീറ്റർ. അതിനെ കൊണ്ട് നമുക്ക് 2 മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ സാധിക്കും. ഇനി ഇതിന് ഒരു ഇനാമൽ പെയിൻറ്റും കൂടി എടുത്ത് കഴിഞ്ഞാൽ നല്ല കുട്ടപ്പനാകും. അപ്പോൾ അതും കൂടി നമുക്ക് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പിൽ ഇതിലും ഈസി ആയിട്ടുള്ള മറ്റൊന്നും കൂടി ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വേറൊരു ടൈപ്പ് മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ നമുക്ക് നേരത്തെ പറഞ്ഞ അളവ് തന്നെ 18 സെൻറ്റിമീറ്റർ നീളമുള്ള ഈ 3 പീസ് എടുക്കുക. അത് നേരത്തെ ഒട്ടിച്ചതുപോലെ 3 പീസ് തമ്മിൽ ഒട്ടിക്കുക. ഇനി അതിനുശേഷം നമുക്ക് 12 സെൻറ്റിമീറ്ററിൽ ഒന്ന് അടയാളപ്പെടുത്തുക. 12 സെൻറ്റിമീറ്റർ
അതുപോലെ തന്നെ നമുക്ക് രണ്ട് ചെറിയ പീസ്, ഒരു 6 സെൻറ്റിമീറ്ററിൻ്റെ രണ്ട് ചെറിയ പീസും കൂടി ഇതിനാവശ്യമുണ്ട്. അപ്പം 18 സെൻറ്റിമീറ്ററിൻ്റെ 3 പീസും 6 സെൻറ്റിമീറ്ററിൻ്റെ 2 പീസും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മറ്റൊരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ സാധിക്കും. അതിനാദ്യമായിട്ട് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ നമ്മൾ എക്സ്ട്രോ ബ്ലേഡ് ഇട്ടിട്ടൊന്ന് കട്ട് ചെയ്തു, ഇതുപോലെ കട്ട് ചെയ്തു. ആ പൊങ്ങി നിൽക്കുന്ന അത് മാത്രമേ കട്ട് ചെയ്യാൻ ആവശ്യമുള്ളൂ. പന്ത്രണ്ട് സെൻറ്റിമീറ്ററിൽ ഇവിടെ ഞാനൊരു കട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് പിന്നോട്ടേക്ക് ഇങ്ങനെ ആ കട്ട് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് മടക്കുക ചെയ്തു, ഇങ്ങോട്ടേക്ക് മടക്കിയെടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ള ഒരു ട്രിക്കാണിത്. ഇതിൻ്റെ പേരെന്തേലും കേസിൻ ക്യാപ്പ് എന്നാണ് പറയുക, ഈ സാധനത്തിൻ്റെ പേര് കേസിൻ ക്യാപ്പ്. ഇനി നമുക്ക് ഒരു പീസ് ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചു. പത്തെണ്ണുമ്പോഴത്തേക്ക് അതവിടെ കുറച്ച് കാണും. ഇനി നമുക്ക് മുകളിൽ നിന്ന് താഴോട്ടും കുറച്ച് ഗ്ലൂ കൊടുക്കുക. ഗ്ലൂവിൻ്റെ പ്രത്യേകത വളരെ പെട്ടെന്ന് ഒട്ടുന്നുള്ളതാണ്, ശ്രദ്ധിക്കണം. കൈക്കൊക്കെ ഒട്ടിക്കഴിഞ്ഞാൽ അതെല്ലാം ഇളകിപ്പോണ്ടെങ്കിൽ വലിയ പണിയാണ്. അത്രേ ആ ഒരു വിഷമേ ഈ ഗ്ലൂവിനെ കൊണ്ടുള്ളൂ, വളരെ പെട്ടെന്ന് ഇത് ഒട്ടുന്നതായിരിക്കും. ഈ ഒരു പീസ് നമുക്ക് ഇവിടെ ഒട്ടിക്കണം, അവിടെയും കുറച്ച് ഗ്ലൂ ഇട്ടെടുക്കുക. ഒട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ മൊബൈൽ സ്റ്റാൻഡ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളതാണ്, ഒരു റിസ്ക്കും ഇല്ല. ഒന്ന് നമ്മൾ 3 പീസ് ഒട്ടിച്ചെടുക്കുക മാത്രമേ ചെയ്തത്, 2 പീസ്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഈ ഗ്യാപ്പിൽ നമുക്ക് ഫോൺ വെക്കാം, ഇവിടെയും ഫോൺ വെക്കാൻ സാധിക്കും. നമുക്ക് എത്ര കൊണ്ട് നമുക്ക് അതിൻ്റെ ചെരിവ് വേണം അതിന് കണക്കായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ആക്കാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് ഫോണ് ഇങ്ങനെ വെക്കാൻ സാധിക്കും. അതുപോലെ കടത്തിയിട്ടാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും വെക്കാം, നല്ല ഉറപ്പുണ്ട്, ഒന്നും ആവില്ല. ഇതിന് ഇനി ഒരു പെയിൻറ്റും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുട്ടപ്പനാകും. ഞാൻ ഇനി പെയിൻ്റ് അടിക്കാൻ പോവുകയാണ്. അടിപൊളി മൊബൈൽ സ്റ്റാൻഡ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിന് മൊത്തം നമുക്ക് ചിലവ് വരുന്നത് പെയിൻറ്റിങ്ങിൽ അടക്കം 20 രൂപയാണ് ഈ ഒരു സ്റ്റാൻഡിന്. നമുക്കിത് പുറത്ത് കാണുമ്പോൾ എന്തിനാ ഒരു 50 രൂപക്കൊക്കെ കിട്ടുന്ന തരത്തിലുള്ളൊരു സാധനമാണ്. നമുക്ക് വീട്ടിൽ നിന്ന് കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. ഇലക്ട്രിക് ഷോപ്പിൽ നിന്ന് ആ ഒരു ചെറിയൊരു പീസ്, ചിലപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാകും ആ പീസ്, അത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ഗ്ലൂവും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നല്ല ഉറപ്പുള്ള സാധനമാണ്, ഒന്നും ആയി പോകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ 2 തരത്തിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യം ചെയ്തത് ഉള്ളിലോട്ടേക്ക് നമ്മൾ മടക്കിയത്, മറ്റേത് പുറത്തേക്കാണ് മടക്കിയത്. അപ്പം എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ തരത്തിലുള്ളതാണ്, വളരെ എളുപ്പത്തിൽ അധികം കട്ടിംഗ് ഒന്നും ഇല്ലാതെ ഒരു സാധനമാണ് ഇതെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് എനിക്കൊന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ സാധിക്കും. ഇതിന് കുറച്ചൊരു സമയം, പക്ഷേ ഇതിൻ്റെ ഒരു സ്റ്റൈല് ഉണ്ടാക്കിയാൽ നമ്മൾ വെക്കുമ്പോൾ ഒരു ലുക്ക് ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന ഈ മൊബൈൽ സ്റ്റാൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ഓരോന്ന് ഉണ്ടാക്കി വെക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ പരമാവധി ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, അവരും ഇത് ഉണ്ടാക്കി പഠിക്കട്ടെ. എല്ലാ വീട്ടിലും ഇതുപോലുള്ള ഒരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ടാവട്ടെ, കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാനൊരു സൗകര്യമായിരിക്കും. ഇതുപോലുള്ള നല്ല കിഡിലൻ ഐറ്റവുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.